സ്പേസസ് എന്ന ഈ പരിപാടിയുടെ ഒരു പ്രധാനപ്പെട്ട സെഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ കേരളത്തിൻ്റെ ആധുനിക ചരിത്രം നിർമ്മിച്ചത് ഒരുപാട് സാമൂഹിക ഇടങ്ങളിലൂടെയാണ്. അത് കള്ളിഷാപ്പുകൾ, ബാർബർ ഷാപ്പുകൾ, ഗ്രന്ഥശാലകൾ, മറ്റു തരത്തിലുള്ള പൊതു ഇടങ്ങളിലൂടെയാണ് ഒരു ആധുനിക കേരള സംസ്കാരവും അവബോധവുമൊക്കെ ഉണ്ടാക്കിയെടുത്തത്. നമ്മൾ ഈ പഴയകാല സിനിമകൾ കണ്ടാലറിയാം, പലപ്പോഴും പഴയ കമ്മ്യൂണിസ്റ്റ് സിനിമകളിലൊക്കെ ഈ ബാർബർ ഷോപ്പ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അവിടെയാണ് പലതരത്തിലുള്ള ചർച്ചകളും വിനിമയങ്ങളും ഒക്കെ നടത്തിയിരുന്നത്. ഇപ്പോൾ എം സുകുമാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ആദ്യകാല രാഷ്ട്രീയ അവബോധം നേടിയത് ഒരു ബാർബർ ഷോപ്പിൽ നിന്നാണെന്ന്. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ ചായപ്പീടികയിൽ, പണ്ടൊക്കെ ചായപ്പീടികയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ ഇവിടെ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഗ്രന്ഥശാലകൾ, വായനശാലകൾ, ഈ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള ചില എന്താ പറയുക കളിത്തട്ടുകൾ, ഇവിടെ നിന്നൊക്കെയാണ് അത്തരത്തിലുള്ള ഒരു ചില പൊതുബോധങ്ങളും പൊതു ആവിഷ്കാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അതേപോലെ ഒന്നാണ് ഈ സിനിമ കൊട്ടക എന്ന് പറയുന്നത്. ഈ സിനിമ കാണുന്നതിൻ്റെ ചരിത്രം വളരെ ആഴത്തിലുള്ള ഒരു സാമൂഹ്യ ശാസ്ത്ര സാംസ്കാരിക പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ട ഒന്നാണ്. സിനിമക്കൊട്ടയിലേക്ക് പോവുക, ആ സിനിമ കാണാൻ പോകുന്നതിൻ്റെ ആവേശം, ആ സിനിമക്കൊട്ടയിലെ ജീവിത പരിസരം, അവിടേക്ക് പോകുന്ന കുടുംബത്തിൻ്റെ ആഹ്ലാദം, ആ കാണുന്ന സിനിമയോടുള്ള ആ പ്രതിബദ്ധത, ആ തിരിച്ചു വരുമ്പോഴുള്ള ആ ചർച്ചകൾ ഒക്കെ ചേരുന്നിരുന്നൊരു വലിയൊരു സാമൂഹിക ഇടം മലയാളിക്കുണ്ടായിരുന്നു. പക്ഷേ അത് പുതിയ കാലത്തേക്ക് വന്നപ്പം അതൊക്കെ മാറുകയും ആ സാമൂഹിക ഇടങ്ങളിലൊക്കെ മാറി അതൊക്കെ വ്യക്തി കേന്ദ്രീകൃതമാവുകയും ചെയ്തു. ഇന്നിപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിലൂടെ അല്ലെങ്കിൽ ഐപാഡിലൂടെ നമുക്ക് സിനിമ കാണാവുന്ന തരത്തിലേക്ക് എത്തി. ഇത് കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ചരിത്രത്തിലുണ്ടായ ഒരു വലിയൊരു പരിണാമമാണ്. ഇതിനെക്കുറിച്ച് ആഴത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയത് ശ്രീ പി കെ രാജശേഖരനാണ്. പി കെ രാജശേഖരൻ ഇതിനെക്കുറിച്ച് ഈ മലയാളിയുടെ കാഴ്ചയുടെ, അതായത് സിനിമാ കാഴ്ചയുടെ ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ സാംസ്കാരിക വീഴ്ചകളെക്കുറിച്ചും അതിൻ്റെ സാമൂഹിക പരിസ്ഥിതികളെക്കുറിച്ചും അതിൻ്റെ സോഷ്യോളജിക്കൽ ഇമ്പാക്ട്സിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായ പഠനം ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്ന പി കെ രാജശേഖരൻ്റെ സിനിമാ സന്ദർഭങ്ങൾ എന്ന് പറയുന്ന പുസ്തകം ഇത് അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരുപക്ഷെ മലയാള സിനിമയുടെ ഈ കാഴ്ചയെക്കുറിച്ചുള്ള ആദ്യത്തെ ആധികാരികമായ പുസ്തകമാണ് ഈ സിനിമാ സന്ദർഭം എന്നുള്ളത്. കാരണം പലരും അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, പക്ഷേ വളരെ കൃത്യമായി തന്നെ ഡോക്യുമെൻറ്റുകൾ ഉപയോഗിച്ച്, ആധികാരികൾ രേഖകൾ ഉപയോഗിച്ച്, ആധികാരിക എന്താ പറയുക ആധികാരികമായുള്ള സംഭാഷണങ്ങളും ലേഖനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി എഴുതിയ മലയാളത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ ഒരു ഫിലിം കൾച്ചർ പുസ്തകം എന്ന് പറയുന്നതായിരിക്കും ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു അതൊരു ഒരുപക്ഷെ അത്തരം ആ ഒരു വിഷയത്തെക്കുറിച്ച് ധാരാളം കേരളത്തിൽ ധാരാളം ഫിലിം സ്റ്റഡീസൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അത് പലപ്പോഴും തിരക്കഥയെക്കുറിച്ചോ സംവിധായകനെക്കുറിച്ചോ ഒക്കെയാണ് അത്തരം ചർച്ചകൾ വരാറുള്ളത്. പക്ഷെ സിനിമയുടെ സിനിമ മലയാളിയുടെ സിനിമാ കാഴ്ചയുടെ ചരിത്രം എന്ന് പറയുന്നത് അത്രയേറെ ചർച്ച ചെയ്യപ്പെടാത്തതെന്നാണ്. പലരും പല കെട്ടുകേൾവിയുടെയും അല്ലെങ്കിൽ ചില വിത്തുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചെടുത്ത ചില ചരിത്രങ്ങൾ മാത്രമാണ്. അതിനൊക്കെ മാറ്റി എഴുതുന്ന, ഒരുപക്ഷെ കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രവുമായി ബന്ധപ്പെടുത്തി എഴുതിയ പുസ്തകമാണ് ഈ സിനിമാ സന്ദർഭങ്ങൾ എന്നുള്ളത്. പക്ഷേ രാജശേഖരൻ ആ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്, സിനിമ എന്ന് പറയുന്നത് ഒരു കാലത്ത് ഒരു സാമൂഹിക അനുഷ്ഠാനമായിരുന്നു. ഒരു സമൂഹം മുഴുവൻ പങ്കെടുക്കുന്ന ഒരു അനുഷ്ഠാനത്തിൻ്റെ രൂപത്തിലായിരുന്നു ഒരു കാലത്ത് സിനിമ കാഴ്ച നടന്നുകൊണ്ടിരുന്നത്. എല്ലാ തരത്തിലുള്ള ജാതിയും മതവും ഒന്നുമില്ലാതെ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു അനുഷ്ഠാന കലയായിരുന്നു സിനിമ. ആ സിനിമ പിന്നെ ഈ പുതിയ കാലത്തിലെത്തിയപ്പോൾ അതൊക്കെ മാറി വളരെ വൈയക്തികവും വ്യക്തിപരമായി ഒന്ന് മാറി എന്ന് അത് എഴുതുന്നുണ്ട്. അപ്പം അത്തരം ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള ആ ഒരു സാംസ്കാരിക പരിണതിയെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നമ്മളിവിടെ നടത്താൻ പോകുന്നത്. അതിൽ പി കെ രാജശേഖരനിലൂടെ ഉണ്ട്, അതുപോലെ തന്നെ സിനിമയെക്കുറിച്ച്, സിനിമ ഒരു സിനിമയ്ക്കുള്ളിലും പുറത്തു നിന്നുകൊണ്ട് സിനിമയെ കാണുന്ന ആളാണ് ശ്രീ മധുപാല്, അതുപോലെ തന്നെ ആഗോളതലത്തിൽ തന്നെ സിനിമയെക്കുറിച്ച് അറിയുന്ന ആളാണ് ബീനാ പോൾ. അങ്ങനെ മൂന്ന് പേര് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാനായിട്ട്
ഞാൻ ഡോക്ടർ പി കെ രാജശേഖരനെ ക്ഷണിക്കുന്നു. ഈ ആധുനിക മലയാളിയുടെ രൂപവൽക്കരണത്തിൽ പ്രധാനമായി പങ്കുവഹിച്ചത് നമ്മുടെ പബ്ലിക് സ്പേസിൻ്റെ, അതായത് പൊതു സ്ഥലത്തിൻ്റെയും പബ്ലിക് സ്ഫിയറിൻ്റെയും പൊതുമണ്ഡലത്തിൻ്റെയും അതുപോലെ തന്നെ പൊതുജനാഭിപ്രായത്തിൻ്റെയും രൂപവൽക്കരണമാണ്. അതിലൂടെയാണ് ആധുനിക കേരളം, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നവോത്ഥാനം എന്ന് പറയുന്ന കേരളത്തിൻ്റെ മോഡേണിറ്റി, ആധുനികത്വം രൂപപ്പെട്ടത്. അത് നേരത്തെ പ്രദീപ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പൊതുസ്ഥലങ്ങൾ കേരളത്തിൽ രൂപപ്പെട്ടിരുന്നു. അമ്പലപ്പറമ്പായാലും ആർട്സ് ക്ലബ്ബായാലും നാടകശാലകളായാലും വായനശാലകളും ഒക്കെ ഉണ്ടെങ്കിലും ഈ ഇത്തരം പൊതുസ്ഥലങ്ങളിലെ ആളുകളുടെ പ്രാപ്യത, അവരുടെ വിസിബിലിറ്റി ഒക്കെ ഏതെങ്കിലും തരത്തിൽ പരിമിതപ്പെട്ടിരുന്നു. ഒരു ഉദാഹരണത്തിന്, വായനശാല നിരക്ഷരനെ സംബന്ധിച്ച് പ്രാപ്യമല്ല, അല്ലെങ്കിൽ കണ്ണ് കണ്ടുകൂടാത്ത ഒരാളിനെ സംബന്ധിച്ച് വായനശാല നിഷ്പ്രയോജനമാണ്. അപ്പോൾ അയാൾ അവിടെ നിന്നും അന്യവൽക്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ അമ്പലപ്പറമ്പ് ചിലപ്പോൾ ജാതിയിൽ താഴ്ന്നത് എന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് നിഷിദ്ധം, അവർക്ക് നിഷേധിക്കപ്പെടുന്ന, അവർക്ക് നിഷിദ്ധമായ ഒരു സ്ഥലമാണ്. എന്നാൽ സിനിമയുടെ വരവോടുകൂടി അത് ഒരു സെക്കുലറായ ഒരു സ്പേസ്. നിങ്ങൾ നിരക്ഷരനാവാം, നിങ്ങളുടെ ജാതിയോ മതമോ പ്രശ്നമല്ല, നിങ്ങൾ കണ്ണ് കണ്ടുകൂടാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ശബ്ദം കേൾക്കാം. ഇങ്ങനെ ഒരു പൊതുസ്ഥലം ആദ്യമായി രൂപപ്പെട്ടത് സിനിമാശാലകളിലൂടെയാണ്. സിനിമാശാലകൾക്ക് മുമ്പ് കൂടാര സിനിമയുടെ കാലമായിരുന്നു. അപ്പോൾ കൂടാര സിനിമകൾ, അത് ബയോസ്കോപ്പ് എന്ന് പറഞ്ഞ യന്ത്രം കൊണ്ടുവച്ച് വളരെ കുറച്ച് ആളുകളെ മാത്രം കാണിക്കുന്ന കാലം മുതൽ ആധുനിക മൾട്ടിപ്ലക്സുകളുടെ കാലം വരെയുള്ള ഒരു യാത്രയിലൂടെ മലയാളിയുടെ പൊതുസ്ഥലത്തിനുണ്ടായ, പൊതുമണ്ഡലത്തിനുണ്ടായ രൂപപരിണാമങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ആധുനികതയുടെ ചരിത്രം എഴുതുമ്പോൾ സിനിമാശാലയുടെ ചരിത്രം വളരെ പ്രധാനമായി തീരുന്നത് അതുകൊണ്ടാണ്. ഇവിടെ ഇരിക്കുന്നതിൽ മുതിർന്ന തലമുറയിൽപ്പെട്ടവരെല്ലാവരും ഈ അനുഷ്ഠാനത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. സിനിമയ്ക്ക് പോക്ക് ഒരു കുടുംബത്തിലുള്ള എല്ലാവരും പ്ലാൻ ചെയ്ത് പദ്ധതി ഒരുക്കി കാത്തിരുന്ന് ഒരു സിനിമയ്ക്ക് പോകുന്ന ഒരു പഴയ കാലം ഉണ്ടായിരുന്നു, ഓലപ്പുര തിയേറ്ററുകൾ. അപ്പോൾ ആ തിയേറ്ററുകളുടെ ചരിത്രം, അതുമാത്രമല്ല അതിനകത്ത് നമ്മുടെ ഒരുപാട് തരം പ്രതീക്ഷകൾ, ആ രാത്രി ഒരുപാട് ദൂരം നടന്നു പോയി സിനിമ കണ്ട് ചൂട്ടുകറ്റ വീശി ഗ്രാമീണങ്ങളായ ഇടവഴികളിലൂടെ മടങ്ങി വന്ന ആ സിനിമ കഥ അയവിറക്കി അയവിറക്കി വരുന്ന ഒരു ഭൂതകാലം, അങ്ങനെയൊക്കെ സിനിമയിലെത്തി. മധുവൊക്കെ അങ്ങനെയല്ല സിനിമയിൽ വന്നുപെട്ടത്. ഈ ഒരു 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 സ്വപ്നത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക്, ഒരു ഡ്രീം സ്പേസിലേക്ക് നമ്മളെ വിവർത്തനം ചെയ്യുന്ന ഒന്നായിരുന്നു സിനിമാശാല. ഇന്ന് ആധുനികമായ മോളുകളിൽ പ്രവർത്തിക്കുന്ന, പഴയ ഒരു രൂപയ്ക്കോ രണ്ട് രൂപയ്ക്കോ ടിക്കറ്റ് എടുത്ത കാലമില്ല. ഒരു സിനിമ കാണണമെങ്കിൽ 250 രൂപയാണ്, ഈ ആഴ്ച 250 എങ്കിൽ അടുത്ത ദിവസം അത് 400 രൂപയാകുന്ന വളരെ വിലപിടിച്ച ഒരു അനുഷ്ഠാനത്തിലേക്ക് സിനിമ മാറി. മാത്രമല്ല സിനിമാശാല എന്ന പൊതുസ്ഥലത്തിന് ഇന്ന് പഴയ അർത്ഥങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയും ഈ സിനിമാശാല എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ജീവിതം രൂപവൽക്കരിക്കുന്നത്, നമ്മളെ ആധുനികവൽക്കരിക്കും, പ്രത്യേകിച്ചും പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുകയും നമ്മുടെ ആധുനികത്വത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഞാൻ എൻ്റെ പുസ്തകത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. ഡിസ്കഷന്റെ സ്വഭാവം വരണ്ടേ. അടുത്തായിട്ട് മധുബാല് സംസാരിക്കും. മധുബാല്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയ്ക്കകത്തും പുറത്തും രണ്ട് ജീവിതങ്ങളാണ്. അദ്ദേഹം ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന് സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. ആ സിനിമാ തിയേറ്ററിൽ പോയി ആ കാഴ്ച കണ്ടതിനെ കുറിച്ചൊക്കെ മധു പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് സിനിമയ്ക്കുള്ളിൽ സിനിമ കാണാൻ പോയതും അതിൻ്റെ അച്ഛൻ്റെ കൂടെ പോയ കഥകളൊക്കെ മധുബാല് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മധു ഒരു സിനിമ സംവിധായകനായി, ഒരു സിനിമ പിന്നെ നടനായി, അങ്ങനെയൊക്കെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ മലയാളിയുടെ ഈ സിനിമാ അവബോധത്തിനെ എങ്ങനെ സിനിമാ തിയേറ്ററുകൾ സ്വാധീനിച്ചു, അല്ലെങ്കിൽ അവൻ്റെ സാംസ്കാരിക രൂപീകരണത്തിൽ എങ്ങനെ സ്വാധീനിച്ചു എന്നതിനെ കുറിച്ച് മധുവിന് പറയാൻ കഴിയും. നമസ്കാരം. കേരളത്തില് പലതരത്തിലുള്ള സിനിമാ ശാലകളുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ആരംഭകാലങ്ങളിൽ രാജ്യത്തിലെ കൊട്ടകകളാകും, കൂടാര സിനിമകളുടെ ഒരു രീതിയിൽ നിന്ന് കൊട്ടകയിൽ നിന്ന് മാറി, അത് കണ്ടിന്യൂ കൊട്ടക മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ശരിക്കും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പാകത്തിലുള്ള ഇടങ്ങളായിരുന്ന സിനിമാ പ്രദർശന ശാലകളുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നതും ഒരു അത്ഭുതം തോന്നുന്നതും കൊല്ലം കായംകുളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് സിനിമാ പറമ്പ് എന്ന പേരിൽ ഒരു സ്ഥലമുണ്ട് എന്നുള്ളതാണ്.
വലിയൊരു വല്ലാത്ത സന്തോഷം തോന്നി സാർ. ഒരു സിനിമ പറമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തിന് പേരുണ്ടാകുന്ന തരത്തിലേക്കുള്ള ഒരു കാരണം ഒരു സ്പേസിനെ അടയാളപ്പെടുത്താനായിട്ട് അത് സിനിമാ പറമ്പ്. അവിടെ പണ്ടൊരു കൊട്ടകയുണ്ടായിരുന്നു, അതൊരു ഫ്ലോട്ടിംഗ് ആയിരുന്നു, പിന്നീട് വന്നു മാറിപ്പോയിരുന്ന ഒരു സ്ഥലം. അപ്പോൾ ഈ സിനിമാ കൊട്ടകയിൽ നിന്ന് മാറി അതൊരു ടാക്കീസ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറി, കാരണം കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങിനകത്തേക്ക് മാറുന്ന ഒരു രീതികൾ മാറി. ഇത് തിരിച്ചു മാറിയിട്ട് തിയേറ്റർ എന്ന് പറയുന്ന കുറച്ചുകൂടെ ആധുനികവൽക്കരിക്കപ്പെട്ട സിസ്റ്റങ്ങൾ സൗണ്ടും എല്ലാം ചേർത്ത് വരുന്ന ഒരു പ്രത്യേക തരത്തിലേക്കുള്ള ഒരവസ്ഥയിലേക്ക് മാറി, പിന്നീട് ഇപ്പോഴത്തെ മൾട്ടിപ്ലക്സിലേക്കും എത്തുകയാണ്. ഞാൻ എന്നെ സംബന്ധിച്ചുള്ള എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ ഘട്ടങ്ങളിലൂടെയും ഞാൻ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കൊട്ടക വിട്ട് കഴിഞ്ഞാൽ തിയേറ്റർ എന്ന് പറയുന്ന അവസ്ഥകൾ മുതൽ എനിക്കറിയാം, കാരണം എൻ്റെ അച്ഛനൊരു തിയേറ്റർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ആ തിയേറ്ററുകളിൽ അല്ലെ എന്നെ സംബന്ധിച്ചുള്ള ഞാൻ ആരംഭകാലങ്ങളിലൊരു നമ്മുടെ നാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ തറ ആയിരുന്നു തുടക്കമുള്ളത്. അത് കഴിഞ്ഞിട്ട് ബെഞ്ച് അതിൻ്റെ തൊട്ട് പിറകിൽ, പിന്നീട് തടിക്കസേരയായിരുന്നു, പിന്നീട് അതിൻ്റെ പിറകിൽ സോഫ എന്ന് പറയുന്ന ഈ രീതിയിലേക്ക് വന്നു. അപ്പോൾ ഇരിപ്പിനകത്ത് പോലും വ്യത്യാസങ്ങളുണ്ടായിരുന്ന ഒരവസ്ഥയാണ്. ഇന്നത്തെ കാലത്ത് മൾട്ടിപ്ലക്സിലേക്ക് പോയാൽ 400 രൂപ മുതൽ ഏറ്റവും ഫ്രണ്ടിലും ആകുന്നതുപോലെ ഏറ്റവും അവസാനം വരെ ഒറ്റ ടിക്കറ്റിനകത്ത് നിൽക്കുന്ന ഒരു സ്പേസാണുള്ളത്. അപ്പോൾ ഈ ഒരു ഓരോ കാലങ്ങളിലും തറ ടിക്കറ്റിനകത്ത് നിന്ന് കാണുന്ന സിനിമകളുടെ ഒരു സ്വഭാവം സോഫയിൽ നിന്ന് കാണുന്ന അവസ്ഥകളും തമ്മിലുള്ളൊരു വ്യത്യാസങ്ങൾ ഈ കാഴ്ചയിൽ പോലും ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ മാറ്റിനെയുള്ള തിയേറ്ററുകളിൽ ഓല ഷെഡായിരിക്കും. അപ്പം ഈ ഷെഡിൻ്റെ ഈ ഓലയുടെ മുകളിൽ നിന്ന് വരുന്ന സൂര്യൻ്റെ വെളിച്ചമുണ്ട്. ഈ സൂര്യൻ്റെ ഈ വെളിച്ചം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ സിനിമ കാണുന്നത്. അപ്പോൾ ശരിക്കും സിനിമ ഒരു ഇരുട്ട് മുറിയിൽ കാണേണ്ട ഒരു കാഴ്ചയെ പോലും ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് ഈ വെളിച്ചങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ഇത് ഒരു പൊതു ഇടമായിട്ട് അതിനെ മാറ്റുന്ന ഒരു ഒരു അവസ്ഥയുണ്ടാകുന്നത്. കാരണം ഇത് പിന്നീട് ഉണ്ടാകുന്ന ഈ ഇങ്ങനെ കാണുന്ന കാഴ്ചയിൽ നിന്നും വൈകുന്നേരങ്ങളിലേക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് പാടത്ത് പണികളും മറ്റ് ഇൻഡസ്ട്രികളിലെ അല്ലെങ്കിൽ വർക്ക്ഷോപ്പുകളിലെ പണികളെല്ലാം കഴിഞ്ഞ് പുഴയിൽ പോയി കുളിച്ചു വന്ന് സിനിമ കാണാൻ പോവുക എന്ന് പറയുന്ന ഒരു വലിയ ആൾക്കൂട്ടത്തെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സിനിമാ കാഴ്ചകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോഴുണ്ടാകുന്ന ഒരു വലിയ രസം, കാരണം ഇത് ഞാൻ മുഴുവൻ കാണുന്നില്ല. എൻ്റെ അച്ഛൻ്റെ കൂടെ തിയേറ്ററിലേക്ക് ഞാൻ പോകുന്നത് മാറ്റിനി മുതലുള്ള കാഴ്ചകളാണ്. മാറ്റിനിയും കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അച്ഛൻ്റെ കൂടെ മാറുന്ന പടങ്ങളിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമാണ് ഈ മാറ്റിനി ഉള്ളത്. അപ്പോൾ ഈ വെള്ളിയാഴ്ചയുള്ള മാറ്റിനിക്ക് ഉച്ചയ്ക്ക് സ്കൂളിൽ ഞാൻ ഒഴിവാക്കിയിട്ട് ഞാൻ അച്ഛനോടൊപ്പം തിയേറ്ററിനകത്തേക്ക് കയറുന്നു. മാറ്റിനിയും ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയുടെ രണ്ട് റീലും കൂടെ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. അപ്പോൾ ഒരു സിനിമ രണ്ട് പ്രാവശ്യം കണ്ട് തിരിച്ചു പോരുന്നത്. അപ്പം ഇതിനകത്തുള്ള കഴിഞ്ഞാൽ പാട്ട് വെക്കുന്നത് പോലെയുണ്ട്, ആൾക്കാരെ വിളിക്കാനായിട്ട് പാട്ട് വെക്കുന്ന ആ ഒരവസ്ഥ മുതൽ ഈ ഒരു അട്രാക്ഷൻ ഉണ്ടാക്കുന്നതുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ഒരു രസകരമായ ഒരു ഇത് തോന്നിയത് കഴിഞ്ഞാൽ തറ ടിക്കറ്റിനും ബെഞ്ചിനും നീളമുള്ള ക്യൂ ആയിരിക്കും. അത് തിയേറ്ററിന് പുറത്താണ്, ശരിക്കും തിയേറ്ററിൽ നിന്ന് വിട്ടിട്ട് മാറിയിട്ട്. അപ്പോൾ അതൊരു നീളം ക്യൂ ആയിരിക്കും. ആ ക്യൂവിലേക്ക് ഇടിച്ചു കയറി ടിക്കറ്റ് എടുത്തുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറുന്ന ഒരു ജനതയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ കാഴ്ചകളും പക്ഷേ സോഫയ്ക്കും ഉള്ളതിനകത്ത് തിയേറ്ററിനകത്ത് തന്നെയാണ് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ പോലും. അപ്പോൾ ഈ കൗണ്ടറിനകത്ത് പോലും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസിഫിക്കേഷൻ ഭയങ്കരമായിട്ട് ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു രീതി തന്നെയായിരുന്നു അക്ഷരാർത്ഥത്തിൽ അന്നത്തെ കാലത്ത് സിനിമകളുടെ കാഴ്ചകൾ ഉണ്ടാകുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇതെല്ലാം തിയേറ്ററിനകത്തേക്ക് എത്തിക്കഴിയുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന ഒരു ശരിക്കു പറഞ്ഞാൽ അപ്പുറ മുഴുവൻ അവസ്ഥകൾ, കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യന്മാരും അവൻ്റെ മനസ്സിനെ പരിപൂർണമായിട്ട് സ്ക്രീനിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലേക്കുള്ള ഒരു ഒരു കാഴ്ചയുണ്ടാക്കുന്ന ഒരു പൊതു ഇടമായിട്ട് സിനിമാ തിയേറ്റർ എപ്പോഴും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ ഇപ്പോഴത്തെ എത്തിക്കഴിയുമ്പോഴേക്കുണ്ടായിരുന്ന ഒരു പഴയ കാലത്തുണ്ടായിരുന്ന ഒരു ഗാദറിംഗ് ഉണ്ടായിരുന്നു. കാരണം പടം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോഴും ആ തിയേറ്ററിനകത്ത് നിൽക്കുമ്പോൾ പോലും ഇടപെടുന്ന ഒരു വലിയ ജനതയുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് വെസ്റ്റെക്സ് പ്രൊജക്ടറിൻ്റെ രണ്ടും മൂന്നും ഇൻ്റർവെൽ എന്ന് പറയുന്ന തരത്തിലായിരുന്നു. കാരണം സ്പൂള് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ഓരോ പ്രാവശ്യത്തെ ഗ്യാപ്പുകളുണ്ട്. ഈ ഗ്യാപ്പുകളിൽ മുഴുവൻ ഇടയ്ക്ക് വരുന്ന നാരങ്ങ സർബത്തുകാരനെയും പാട്ടുപുസ്തകക്കാരനും ഒക്കെ കടന്നു പോകുമ്പോഴും ഉണ്ടാകുന്ന ആളുകളുടെ ഇടപെടലുകളുണ്ട്. ഈ ഇടപെടലുകൾ ഇന്നത്തെ കാലത്ത് തീർത്തുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പടം തുടങ്ങുന്നു, അവസാനിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. പക്ഷേ മറ്റേതിന് പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വലിയ സുഖമെന്ന് തോന്നിയത്, ഞാനത് ഇപ്പോഴും എനിക്ക് അനുഭവത്തോടു കൂടി ഞാൻ പറയുന്നത്, ആ സുഖമെന്ന് പറയുന്നത് നമ്മൾ അതുവരെ കണ്ട കഥയെക്കുറിച്ചോ അതുവരെ കണ്ടൊരവസ്ഥയെക്കുറിച്ചോ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടുത്ത ഒരു ഭാഗം എത്തുമ്പോഴേക്കും രണ്ടാം ഖണ്ഡം കഴിയുമ്പോൾ വീണ്ടും സംസാരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ അവസാനം വരെ ഉണ്ടാകുന്ന ഒരു ഈ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ടു പോകുന്ന സിനിമയുടെ ഒരു കാഴ്ചയെ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ജനം ഇടപെട്ടുകൊണ്ട് പോകുന്ന, കാരണം പഴയ കാലത്തുണ്ടായിരുന്ന സിനിമ ഈ
സയൻസ് ഐ മീൻ സൈലൻസ് ഫിലിംസിൻ്റെ അകത്തുണ്ടായിരുന്നത് സൂത്രധാരനെ പോലെയോ അല്ലെങ്കിൽ പാട്ടുകാരൻ വന്ന് പുറത്തു നിന്നുകൊണ്ട് പറഞ്ഞിരുന്ന കഥ പറഞ്ഞിരുന്ന അവസ്ഥയിൽ നിന്ന് മാറി തിയേറ്ററിനകത്തുള്ള കാഴ്ചക്കാരൻ പോലും കഥ പറയുന്ന തരത്തിലേക്ക് ഇടപെടുന്ന ഒരു ഒരു വലിയ ഗാദറിംഗ് ഉണ്ടായിരുന്നുള്ളൂ. ആ ഗാദറിംഗ് ആണ് സത്യത്തിൽ ഇപ്പോൾ പൊതുവെ നഷ്ടപ്പെട്ടു പോയത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനിയും പിന്നപ്പോൾ കേരളത്തിലെ കാഴ്ച, ഇന്ത്യയിലെ കാഴ്ച, അന്തർദേശീയ തരത്തിലുള്ള സിനിമാ കാഴ്ചകളൊക്കെ അനുഭവിച്ചവരാണ്. ഈ ഇത്തരം കാഴ്ചകളിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു എവല്യൂഷൻ, അതിനെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത്? Sorry, I'll have to talk in English. Okay. I hope you don't mind. So, I was just listening to what Madhuval said, and I was remembering my own childhood. I grew up in a big city in Delhi in the 70s and 80s. And that time, you know, seeing a film was not a common thing like now it is. So the whole idea of seeing a film was actually more than the actual experience of watching the film. It was the idea of going together, either with your friends or with your family, going to a space, you know, gathering with people, getting into the dark hall, sitting in the balcony or sitting downstairs. If it is a popular film, if you're sitting in the balcony, you hear all the noises downstairs, people are shouting. So the whole experience of watching cinema was actually the experience of being together. And, you know, actually it was a sense of a gathering, that you come together in a space, in a dark space. That is what is very interesting. And I think this reference to Abhilash Talkies is very interesting, because in the book, in Arundhati's book, she talks about the whole notion of the dark space where you enter and so many things happen. I think between being a child and growing up, lots of things happen in cinema houses, which are not really talked about today, but I think that's part of it. You hold hands in a cinema house, you whisper to each other in a cinema house, you laugh together, you see films. I think I see the change now, the biggest change I see is theaters in malls. When you go to a mall and you go to a theater, I feel that there is a dilution of the experience, because you have to go through, first of all, the most consumerist area of life. You have to go through the mall. They make you go through the mall, up, down, see all these shops. Secondly, every mall everywhere in the world looks the same. That also for me is a very... You can be in any part of the world. If you go to a Cineplex in a mall, it can be anywhere in the world, which is quite sad, because I think cinema lends itself to so much of diversity, the type of theaters you go to. If you want to go to a popular film, you go to a big theater. If you go to a slightly less popular film, you go to a smaller theater. There's the whole notion of when we were part of Film Society, how there were intimate spaces. Now even film societies, even festivals, even everybody is using the malls. So I find that there is a kind of non-diversification of the experience through the space. This is what I find, that the space dictates in fact the experience, because first of all you have to buy the popcorn. As you enter, the most expensive thing is buying the popcorn. You have to buy the popcorn, you have to go in. Secondly, every theater is the same. Inside, all the theaters are the same. The same ads are played, the same national anthem is played, everything. There is a kind of standardization of the experience which has come from space, which I find
reduces. I prefer to, in fact, actually watch my films now on Netflix rather than go to a multiplex, because there is no sense of, it's all very silent, it's all very respectful, it's so expensive. You know, all these things for me are being dictated by the space. I mean, one of the things is it is being dictated by the space. Of course, there's a whole commercial angle of cinema, which is a different story. But, you know, the whole Abhilash Talkies experience of going and there's a lemonade man over there and there is the bathroom, which is a old bar, all that has gone. I'm not romanticizing. I'm trying to say that this kind of non-diversification, non-variety in spaces is disturbing. നമ്മളിതിൻ്റെ തിയേറ്ററിലെ ഈ മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇത് കാഴ്ചക്കാരൻ്റെ ആ സെൻസിബിലിറ്റിയെ, കാഴ്ചക്കാരൻ്റെ അവബോധത്തൊക്കെ എങ്ങനെയാണ് മാറ്റിമറിച്ചതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് ഇതിനകത്തുള്ളൊരു വശം, ഈ ബീനയും മധുവും പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വശം, ഈ ടുഗദർനെസ്സിൻ്റെ, ഈ കൂട്ടായ്മയുടെ, ഒരുമിച്ചിരിക്കലിൻ്റെ ഈ അനുഭവത്തിൻ്റെ ചരിത്രം ആധുനിക മലയാളിയുടെ തന്നെ ചരിത്രമാണ്. അത് ആധുനിക മലയാളിയുടെ ചരിത്രം, നമ്മുടെ മോഡേണിറ്റിയുടെ ചരിത്രം, ഒപ്പം കാണി എന്ന ഒരാളിൻ്റെ നിർമ്മാണത്തിൻ്റെ ചരിത്രം കൂടിയാണ്. കാണി എന്ന് പറഞ്ഞാൽ രൂപപ്പെടുന്നു. ഈ കാണിയുടെ അനുഭവം എന്ന് പറയുന്നത് ഒരേ സമയം രണ്ട് തരത്തിലാണ്. ഒന്ന്, ഒരു സാധാരണ സിനിമാശാലയിൽ പങ്കെടുക്കുമ്പോൾ അത് ഒരു ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ അനുഭവങ്ങളിലൂടെ അയാൾ ഷെയർ ചെയ്യുന്നു. അതേസമയം വളരെ ഏകാന്തമായ ഒരു സൗന്ദര്യാനുഭവത്തിൻ്റെ സിനിമ ഷെയർ ചെയ്യലിൻ്റെ ഒരു അനുഭവം കൂടി അയാൾ അനുഭവിക്കുന്നു. അങ്ങനെ ഒരേ സമയം വൈയക്തികവും സാമൂഹികവുമായ അനുഭവത്തിലൂടെയാണ് തിയേറ്റർ നമ്മുടെ സമൂഹത്തിനെ ആധുനികീകരിച്ച ഒരു സോഷ്യൽ സ്പേസായി, പബ്ലിക് സ്പേസായി മാറിയത്. ഇപ്പോൾ ഒരു ഗ്രാമീണ സിനിമാശാലയിൽ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അത് നേരത്തെ ഓർമ്മിപ്പിച്ചു, ആദ്യം പാട്ട് വയ്ക്കും. അപ്പോൾ ഈ പാട്ട് തിയേറ്ററിനകത്ത് പാട്ടിടും. വെളിയിലുള്ള ഉച്ചഭാഷിണി, മരത്തിൽ കെട്ടിവെച്ച ഉച്ചഭാഷിണിയിലെ പാട്ട് അവസാനിച്ചാൽ അകത്ത് പാട്ടിടും. അപ്പോൾ ഈ തിയേറ്ററിലേക്ക് പോകുന്ന, അപ്പോൾ നമ്മളെ അച്ഛനും അമ്മയായിട്ട് കുടുംബമായിട്ടൊക്കെ പോകുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊരു വെപ്രാളം ഉണ്ടാവും ഉടനെ. അയ്യോ, ഇപ്പോൾ സിനിമ തുടങ്ങും, ആദ്യം മുതലേ കാണണം. അപ്പോൾ ഓടുന്നു, ഓടി തിയേറ്ററിനകത്ത് എന്നിരുന്ന മൂന്ന് ലൈറ്റ് ഇങ്ങനെ കാണും. അപ്പം ആദ്യം പിന്നിലുള്ള ലൈറ്റും അങ്ങേയറ്റത്തെ ലൈറ്റും ആണെങ്കിൽ പിന്നെ നടുക്ക് ഒരു ലൈറ്റ് മാത്രവും. ഈ ലോകത്തെ ഏറ്റവും ഏകാന്തമായ മഞ്ഞ വെളിച്ചം ആ മഞ്ഞ ബൾബാണ്. ഇതാണ് ഇന്ന് ആ ഒരു നിമിഷത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുന്ന നിമിഷം പൊടുന്നനെ ഒരു നിമിഷാർത്ഥത്തിൽ ചുമര് പിളർന്നുകൊണ്ട് ഒരു പുകയുടെ ധാര, അത് പ്രകാശധാരയല്ല, ഒരു പുക, നീണ്ടുപോകുന്ന ഒരു പുക തിരശീലയിൽ ചെന്ന് അടിച്ച് ദൃശ്യങ്ങളുടെ ഒരു വിസ്മയം തീർക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ചില മനുഷ്യർ ഈ പുകയിലൂടെ നടന്നുപോയി ഈ തിയേറ്ററിൽ ഇടപെടും, ദൃശ്യത്തിൽ ഇടപെടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഇതിന് പണ്ടത്തെ തിയേറ്ററുകളിൽ ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചുകൊണ്ട് ഒരു വേലി കെട്ടിയിരുന്നു. അപ്പോൾ ചില കാമുകന്മാരായ ആളുകൾ, സ്ത്രീകളിലൊക്കെ ചില സവിശേഷ താല്പര്യമുള്ളവരെല്ലാം ടിക്കറ്റ് എടുത്ത് വേഗം കയറുന്നത് ഈ വേലിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ചില രമണന്മാരൊക്കെ ആയിട്ട് അവരഭിനയിക്കും. ഈ സിനിമ കണ്ടുകൊണ്ട് അവിടെ നസീറും ഷീലയും പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ചില പാളിനോട്ടങ്ങൾ, ചില കാല്പനികതകളൊക്കെ തിയേറ്ററിൽ സംഭവിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ നാല് ഇടവേളകൾ വരുന്നു. അപ്പം ഇതിലൂടെ രൂപപ്പെട്ടു വന്നാൽ പിന്നെ ലോകത്തെ ഏറ്റവും ഭയാനകങ്ങളായ മൂത്രപ്പുരകളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പാട്ടുപുസ്തകവും കപ്പലണ്ടിയുമായി ഒരാൾ വരുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ കാണികൾ, പലതരം കാണികൾ രൂപപ്പെട്ടു. മധു പറഞ്ഞില്ലേ, സോഫയിലിരിക്കുന്ന ആളിൻ്റെ ഗൗരവമേറിയ കാഴ്ച, റെസ്പെക്റ്റ്ഫുൾ എന്നാണ് ബീന ഉപയോഗിച്ച വാക്ക്. എന്നാൽ നമ്മളെല്ലാവരും മോശപ്പെട്ട ഒരു വാക്കിനെ ഈ കാണിയിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുണ്ട്, തറ അല്ലേ. തറ ടിക്കറ്റ് എടുത്ത മോശപ്പെട്ട ജനപ്രിയ അഭിരുചികൾ മാത്രമുള്ള തറ എന്നൊരു മനുഷ്യനെ നമ്മൾ സൃഷ്ടിച്ചു. ഏറ്റവും പാടത്ത് പണിയെടുത്ത ആളാണ് ഈ തറ ടിക്കറ്റുകാരൻ. അപ്പോൾ ആ തറ ടിക്കറ്റുകാരന് വിവരമില്ലാത്തതുകൊണ്ട് MGR സിനിമയിൽ പ്രത്യക്ഷപ്പെടുകയും അടിരംഗത്തിൽ അയാളുടെ കയ്യിൽ നിന്ന് പിച്ചാത്തി തെറിച്ചു പോയപ്പോൾ ഈ വിവരദോഷിയായ ഈ തറ ടിക്കറ്റുകാരൻ സ്വന്തം പിച്ചാത്തി എറിഞ്ഞുകൊടുത്തു എന്നൊരു കള്ളക്കഥ നമ്മൾ ഉപരിവർഗക്കാരായ ഗൗരവപൂർവ്വം സിനിമയൊന്നും കണ്ട ചിരിക്കാത്ത ഷീല വിസിലടിക്കുന്ന സിനിമ കണ്ടിട്ടില്ലേ നിങ്ങൾ? മനസ്സിനക്കര എന്ന സിനിമയിൽ ഷീല വിസിലടിച്ച സിനിമ കാണും. അപ്പോൾ അതുപോലെ കത്തി എറിഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞ് തറയെക്കുറിച്ച് നമ്മളൊരു മിത്ത് നിർമ്മിച്ചിട്ടുണ്ട്. തറ ടിക്കറ്റുകാരൻ അങ്ങനെയല്ല, ഈ തറ ടിക്കറ്റുകാരാണ് ശരിക്ക് നമ്മുടെ കാണിയുടെ വംശത്തിൻ്റെ പ്രൈമോഡിയലായ കാണി. അവനാണ് കാണിയുടെ ആദ്യ രൂപം. അവരാണ് മധു ഉൾപ്പെടെയുള്ള, ബീന ഉൾപ്പെടെയുള്ള സിനിമാക്കാരെ സൃഷ്ടിച്ചത്, അടൂരിനെയും അരവിന്ദനെയും പ്രേംനസീറിനെയും ഒക്കെ സൃഷ്ടിച്ചത്. ഇവർക്ക് വേണ്ടിയാണ് സിനിമ ഉണ്ടായത്. ഇവരാണ് ഈ പബ്ലിക് സ്പേസിൽ അഭിപ്രായം എന്ന് പറഞ്ഞ സംഗതി രൂപപ്പെടുത്തിയത്. താരതമ്യേന ഒരു 100 വർഷം, 150 വർഷത്തെ ചരിത്രം മാത്രമുള്ള ഒന്നാണ് അഭിപ്രായം കേരളത്തിൽ.
150 വർഷമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിട്ട്, അതിനു മുമ്പ് അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല, ഒപ്പീനിയനും റീസൺ ഇൻവെൻഷൻ മാത്രമാണ്. ഈ അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ടാണ് പൊതുജനാഭിപ്രായം സിനിമയിലൂടെ കടന്നു വന്നത്. ഇന്നും പൊതുജനാഭിപ്രായം, പബ്ലിക് ഒപ്പീനിയൻ വളരെ പ്രധാനമാണ്. പക്ഷേ അതിന് സംഭവിച്ചത്, ഒരു നമ്മുടെ സിനിമ, നമ്മുടെ നാട്ടിൽ ഫിലിം സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സിനിമ കഥ പഠിക്കുക, പിന്നെ തിരക്കഥ പഠിക്കുക. കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ തിരക്കഥ പഠിക്കാൻ വെച്ചിരിക്കുന്നു. സിനിമയുടെ ഒരു ബ്ലൂ പ്രിൻ്റ് മാത്രമാണ് തിരക്കഥ. തിരക്കഥയെ ഒരു സാഹിത്യരൂപമായി അംഗീകരിച്ച് പഠിപ്പിക്കുന്നത് എന്താണ്? മധു സംവിധായകൻ അറിയാമല്ലോ, ഒരു എഡിറ്റർ അപ്പുറത്തിരിക്കുന്നത്. അവരുണ്ടാക്കുന്നതാണ് സിനിമ. ക്യാമറയാണ് സിനിമയുടെ, സിനിമാറ്റിക് അപ്പാരറ്റസ് എന്ന് പറയുന്നതിൽ തന്നെ പ്രധാന പങ്ക് ക്യാമറയ്ക്കാണ്. അപ്പോൾ തിരക്കഥ പഠിക്കുകയും നോവലിൻ്റെയോ കഥയോ പഠിക്കുന്ന സിദ്ധാന്തം ഉപയോഗിച്ച് സിനിമയിലെ ജാതി വ്യവസ്ഥ, നടൻ്റെ നിറം തുടങ്ങിയവ പഠിക്കുകയും ഒക്കെ ചെയ്ത് ചലച്ചിത്ര പഠനത്തിൻ്റെ വഴി തിരിച്ചുവിടുന്നു. പകരം കാണി അപ്രസക്തനായിത്തീരുന്നു. കാണിയും കാഴ്ചയുടെയും ചരിത്രമാണ് സമൂഹ രൂപീകരണത്തിൻ്റെയും പൊതുസ്ഥലത്തിൻ്റെ നിർമ്മാണത്തിലെയും. ഈ സിനിമയും ഈ കാണിയും ഈ കാഴ്ചയും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ, നമ്മുടെ സാമൂഹിക പരിഷ്കരണ യത്നങ്ങളിലെല്ലാം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ ഒന്നും തന്നെ ഈ കാണിയുടെ ചരിത്രമില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ അവസ്ഥ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, മലയാളത്തിലെ കേരളത്തിലെ സിനിമ കാണിക്കലിനെ സംബന്ധിച്ച് എല്ലാ ചലച്ചിത്ര വെബ്സൈറ്റുകളിൽ, ചലച്ചിത്ര പഠന ഗ്രന്ഥങ്ങളിൽ, ചരിത്രങ്ങളിലെല്ലാം അപ്പടി അബദ്ധങ്ങളും മണ്ടത്തരങ്ങളുമാണ് എഴുതി വച്ചിരിക്കുന്നത്. എല്ലാ പുസ്തകങ്ങളും നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, 1906 കോഴിക്കോട്ടെ മുതലക്കുളം മൈതാനത്തിൽ പോൾ വിൻസെൻ്റ് എന്ന് പറഞ്ഞ ഒരു തമിഴ്നാട്ടുകാരൻ വന്ന് ഒരു ബയോസ്കോപ്പ് കറക്കി അവിടെ ഒരു തുണി വരിച്ച് കെട്ടിയിട്ട് ഒരു പടം സിനിമ കാണിച്ചു. അതാണ് ആദ്യത്തെ കേരളത്തിലെ സിനിമാ പ്രദർശനം. സത്യത്തിൽ അന്ന് 1906 ഈ പോൾ വിൻസെൻ്റ് ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. ജനിക്കാത്ത ആളെ സിനിമ കാണിച്ച് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് ആ സിനിമ കാണിച്ചത്. സ്വാമിക്കണ്ണ് വിൻസെൻ്റ് എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യയിലെ സിനിമയെ സംബന്ധിച്ച ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ഇന്ന് തമിഴ്നാട്ടിലെ സിനിമാ തിയേറ്റർ ഡേ. എന്നാൽ അതിനു മുമ്പ് 1903 ഇംഗ്ലീഷ് മോട്ടോഗ്രാഫ് കമ്പനി എന്ന് പറഞ്ഞ ഒരു കമ്പനി, ഒരു ബയോസ്കോപ്പ്, ഒരു ചുറ്റി പ്രദർശനക്കാരാണ്, നൊമാഡുകളാണ്. ആ നൊമാഡുകൾ വന്ന് കോട്ടയത്ത് സിനിമ കാണിച്ചിരുന്നു. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് രാജകുടുംബത്തിലും പുറത്ത് യൂറോപ്യന്മാരെയും ബയോസ്കോപ്പ് പ്രദർശനക്കാർ 1900 തുടക്കത്തിൽ സിനിമ കാണിച്ചു. ലൂമിയെ ബ്രദേഴ്സ് സിനിമ കാണിച്ച 6 കഴിഞ്ഞ ഉടൻ ബോംബെയിൽ സിനിമ വന്നു, വാട്സൺ ഹോട്ടലിൽ. അങ്ങനെ സിനിമയുടെ ചരിത്രം തന്നെ നമ്മുടെ മലയാളത്തിൽ എഴുതപ്പെട്ടിട്ടില്ല. അപ്പോൾ കാണിയുടെ ചരിത്രം ആരുമേ എഴുതപ്പെട്ടില്ല. അപ്പോൾ നമ്മുടെ കാണിയുടെ ചരിത്രം എന്ന് പറയുന്നതും കാഴ്ചയുടെ ചരിത്രം എന്ന് പറയുന്നതും കേരളത്തിൻ്റെ സാമൂഹിക, ആധുനിക കേരളത്തിൻ്റെ സാമൂഹിക സ്ഥാപനത്തിൻ്റെയും പൊതുജനാഭിപ്രായത്തിൻ്റെയും ഒക്കെ ചരിത്രമാണ്. ഞാൻ ഇതിനകത്ത് ഒരു കാര്യം ചേർത്ത് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഈ തമിഴ്നാട്ടിലെ സിനിമ, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ തമിഴ്നാട്ടിലെ സിനിമ കാണിച്ചു കഴിഞ്ഞാൽ, ഞാൻ പാലക്കാടായിരുന്നു, തൊട്ടപ്പുറത്ത് കോയമ്പത്തൂർ പോലുള്ള ചെന്നൈ പോലുള്ള പ്രദേശങ്ങളിൽ പരിപൂർണമായിട്ടും സിനിമ കണ്ടിരുന്നത്, കാരണം അച്ഛനോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ള എൻ്റെ സ്കൂൾ കാലങ്ങളിൽ. ഏറ്റവും രസം തോന്നിയെന്ന് കഴിഞ്ഞാൽ, മഴ തീർത്തും കുറവായിട്ടുള്ള പ്രദേശങ്ങളാണ് തമിഴ്നാടിൻ്റെത്. ഇപ്പോഴും ഇപ്പം മഴ കൂടുതലാണ് അവിടെ, സത്യത്തിൽ പറഞ്ഞാൽ മഴ കുറവായിരുന്ന ആ സ്ഥലങ്ങളിൽ ഈ തമിഴ് സിനിമകളിൽ പൊതുവെ ഏറ്റവും കൂടുതൽ റെയിൻ സോങ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവാറുള്ളതാണ്. മഴപ്പാട്ടുകൾ ഏറ്റവും കൂടുതലുള്ളത് തമിഴ് സിനിമകളിലാണ്. ഈ അതൊരു ശരിക്കും പറഞ്ഞാൽ, ഞാൻ നേരത്തെ രാജശേഖരൻ പറഞ്ഞ പോലെ, കാണിയുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഒരു രീതിയാണ്. കാരണം മഴയില്ലാത്തൊരു സ്ഥലത്ത് മഴ സ്ക്രീനിൽ കാണിക്കുമ്പോൾ ഷർട്ടും എല്ലാം ഉടുപ്പെല്ലാം മാറ്റിയിട്ട് നേരെ സ്ക്രീനിനടുത്തേക്ക് പോയിട്ടുള്ള ജനതയുണ്ട്. അതൊരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു തണുപ്പ് കിട്ടുമെന്ന് പറഞ്ഞ ഒരു ഒരു തരത്തിലുള്ള രീതി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെ ഞാൻ ആ പ്രദേശങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, തമിഴ് സിനിമകളിലാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണം, എല്ലാ സിനിമകളിലും ആൾമോസ്റ്റ് ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഒരു മുഴുവൻ തീന്മേശ കാണിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുള്ളത്. വേറൊന്നും ഉണ്ടല്ല, സിനിമ എപ്പോഴും ഈ സ്വപ്നം കാണുന്നവൻ്റെ ഒരു ഇടമാണ്. ഏറ്റവും കൂടുതൽ ഭക്ഷണം, വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ, അതായത് MGR-ൻ്റെയും ശിവാജി ഗണേശൻ്റെയും ജെമിനി ഗണേശൻ്റെയും കാലങ്ങളിൽ, ആരംഭകാലങ്ങളിൽ ഈ പിന്നെ നാഗേശ്വർ റാവു തുടങ്ങിയിട്ടുള്ള തെലുങ്ക് സിനിമകളിലെല്ലാം ഭക്ഷണം വളരെ വ്യാപകമായിട്ട് എല്ലാ 2-3 സീനുകളിലെങ്കിലും കാണിക്കുന്നില്ല. അപ്പം ഈ മനുഷ്യനെ ശരിക്ക് അടുപ്പിക്കാനുള്ള, അല്ലെങ്കിൽ കാണിയെ ശരിക്ക് സ്ക്രീനിനകത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളുണ്ടായിട്ടുള്ള ഒരു കാഴ്ചയുടെ ഒരു ലോകം ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലങ്ങളുമാണ് ശരിക്ക് പറഞ്ഞാൽ പഴയ കാലത്തെ സിനിമകൾ. ആ സിനിമ അത് കാരണം വെച്ചാൽ ഇന്നത്തെ കാലത്തേക്ക് അതിൻ്റെ സ്വഭാവം മാറി. കാരണം വെച്ചാൽ നമ്മൾ യൂണിഫോം സാധനങ്ങളിലേക്ക് മാറുകയാണ്. വിഷയങ്ങൾ യൂണിഫോം ആകുന്നു, യൂണിവേഴ്സൽ ആകുന്നു. കാരണം സ്വപ്നം കാണുക എന്ന് പറയുന്ന സിനിമയുടെ സ്വഭാവത്തിൽ നിന്നും മാറിയിട്ട് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലേക്കുള്ള സിനിമ മേക്കിംഗ് ആണ് ഇപ്പോൾ സജീവമായിട്ടും
സിനിമയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റിയലിസ്റ്റിക് ആണ് സിനിമ എന്ന് പറയുന്നത്. കാരണം ദരിദ്രൻ്റെ അവസ്ഥകൾ കാണിക്കുന്നു, പണക്കാരൻ്റെ അവസ്ഥകൾ കാണിക്കുന്നു, സ്ട്രീറ്റുകളുടെ അവസ്ഥകൾ കാണിക്കുന്നു, ഓരോ അവസ്ഥ കാണിക്കുന്നു. അതിൻ്റെ റിയാലിറ്റി കൊണ്ടുവരുന്നതാണ് ഏറ്റവും പരമപ്രധാനം എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് സിനിമ ഫിലിം മേക്കിങ്ങിൻ്റെ രീതികൾ മാറിയിട്ടുണ്ട്. പക്ഷേ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് സ്വപ്നം കാണുന്ന സിനിമകളുടെ രീതികൾ ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് കാഴ്ചക്കാരൻ്റെ മനസ്സിന് കിട്ടുന്നൊരു കുളിർമയുണ്ട്. കാഴ്ചക്കാരൻ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ സിനിമയെ സമീപിക്കുന്ന രീതികളുണ്ട്. കാരണം ഇപ്പോൾ ഈവൻ പരസ്യങ്ങൾ പോലും പഴയകാലത്ത് ശരിക്കും പറഞ്ഞാൽ കാളവണ്ടിയിൽ രണ്ട് സൈഡിലേക്കും പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ട് അപ്പുറം ഇപ്പുറം പോസ്റ്റർ ഒട്ടിച്ചിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കാളവണ്ടി വലിച്ചു കൊണ്ടുപോയിട്ട് മുന്നിൽ ചെണ്ട കൊട്ടിയിട്ട് നോട്ടീസ് വിതരണവുമായിട്ട് നിറമുള്ള നോട്ടീസുകൾ, അതിനകത്ത് ആ പ്രിൻ്റൊന്നും നമുക്ക് അറിയണമെന്നില്ല, കളർഫുള്ളായിട്ടുള്ള നോട്ടീസുകളായിരുന്നു, കളറുകളായിരുന്നു. കാരണം പഴയ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും കളറിലേക്ക് സിനിമ മാറുമ്പോഴും ഈ കളറിൻ്റെ സ്വഭാവങ്ങൾ വളരെ കൃത്യമായി ഓരോ കളറിലും കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടായിരുന്നു. അതിൻ്റെ ഓറവോ കളറായിരുന്നു, ഈസ്റ്റ് മാൻ ആയിരുന്നു. ഇങ്ങനെ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് കളറിൻ്റെ സ്വഭാവം വരെ നമ്മൾ കമ്പനിയുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് സിനിമകൾ കാണിച്ചിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ എത്രത്തോളം കാണി പരിപൂർണമായിട്ടും സിനിമയ്ക്ക് അകത്ത് നിൽക്കണം, ആ കാണി സിനിമയെ കൂടെ കൊണ്ടുപോകണം, അയാളായിരിക്കണം നാളെ സിനിമ കണ്ടുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടേണ്ടത്, അയാൾക്ക് വേണ്ടിയാണ് സിനിമ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ തരത്തിലേക്കുള്ള ഒരു ഗ്യാതറിങ്. അവിടെയാണ് ശരിക്കൊരു സോഷ്യൽ ഒരു ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഫിലിം എന്നൊരു ആർട്ട് ഫോം കൃത്യമായിട്ടൊരു പ്രോഡക്റ്റായിട്ട് മാറിക്കൊണ്ട് ജനങ്ങളെ സമീപിക്കുന്ന ഒരു രീതി ഉണ്ടാകുന്നത്. അപ്പം ഈ ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ മൾട്ടിപ്ലക്സുകളിൽ നെയിം ബോർഡുകൾ പോലെ ശരിക്കും പറഞ്ഞാൽ കളർ ബോർഡുകളാണ്, ഈ നിയോൺ ബോർഡുകളിലേക്ക് മാറുന്നുണ്ട്. പരസ്യങ്ങളില്ല, പരസ്യങ്ങൾ ടി വിയിൽ വരുന്ന സാധനങ്ങളിൽ നിന്ന് ഒതുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ മൊബൈലിൽ കിട്ടുന്ന വിഷ്വലുകളിലേക്ക് മാറുന്നുണ്ട്. പക്ഷേ പഴയ കാലത്ത് മനുഷ്യൻ്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് മനുഷ്യനോടൊപ്പം നിന്നുകൊണ്ട് കാറിനകത്ത് മൈക്ക് അനൗൺസ്മെൻ്റ് പോകുന്നതും ഈ നോട്ടീസ് ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടും അതിൻ്റെ പുറകെ പോകുന്ന കുട്ടികളുമൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ സിനിമ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിനോടുള്ള ഒരു ആർട്ട് ഫോമിനോടുള്ള ആളുകളുടെ ഏറ്റവും ഗംഭീരമായ ആ കാറിനോടൊപ്പം ഓടുന്ന ഓട്ടമുണ്ടായിരുന്നു. ആ ഓട്ടം പോലും അക്ഷരാർത്ഥത്തിൽ സിനിമ കാണാനുള്ള ഒരു ഒരു ത്വരയുണ്ടാക്കുന്ന ഒരു അതിനുവേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. കാരണം ആ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരാളല്ല വായിക്കുന്നത്, ഒരുപാട് പേരത് വായിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ സിനിമ എന്ന് പറയുന്ന ഒരു മീഡിയത്തെ സമീപിക്കുന്ന രീതികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനുകളിൽ ഇതൊന്നും ഞാൻ ബിനമാൻ പറഞ്ഞു അത് റൊമാൻറ്റിസൈസ് ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ റൊമാൻറ്റിസൈസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാനിത് കണ്ടുപോകുന്നതാണ്, എനിക്ക് ആ കാഴ്ചകൾ കാണാനുള്ളൊരു സന്തോഷമുണ്ട്. ഇപ്പോഴും ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് ഞാൻ അതുകൊണ്ട് പറഞ്ഞത് സിനിമാ തിയേറ്ററിൻ്റെ ഓപ്പറേറ്ററുടെ ക്യാബിനിലിരുന്ന് കൊണ്ട് സിനിമ കണ്ട ഒരാളാണ് ഞാൻ. കാരണം ഓപ്പറേറ്ററുടെ ക്യാബിനിലിരുന്ന് കൊണ്ട് ചുമരിനകത്തുള്ള വിടവിനകത്തോടെ സിനിമ കണ്ടിട്ടുള്ള ഒരു രീതിയാണ്. എനിക്ക് എൻ്റെ വിഷ്വലിൻ്റെ ഇടയിൽ രണ്ട് ഒരു ചുമരിൻ്റെ ചതുരമുണ്ടായിരുന്നു, ആ ചുമരിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം പഴയ കാലത്ത് സ്ലൈഡ് പ്രൊജക്ടർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഇപ്പോഴും ഇപ്പോൾ വളരെ കുറവാണത്, ഇല്ല ഇപ്പോൾ സ്ക്രീൻ വിഷ്വലിലേക്ക് പോകുന്നത്. ആ സ്ലൈഡ് പ്രൊജക്ടറിൽ സ്ലൈഡ് ഇടുന്ന സമയത്ത് അതിന് തൊട്ടടുത്ത് ആ സ്ലൈഡ് പ്രൊജക്ടർ ഇടുന്ന ഓപ്പറേറ്റർക്ക് കാണാൻ വേണ്ടിയുള്ളൊരു ഹോളുണ്ട്. ആ ഹോളിനടുത്തായിരുന്നു എന്നെ പിടിച്ചിരുത്തിയിരുന്നത്. അതിലൊരു ചെയർ ഇട്ട് വന്നിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്ന് കഴിയുമ്പോൾ കാണുന്ന കാഴ്ചയിലാണ് ഞാൻ സിനിമ കണ്ടത്. ഞാൻ സിനിമയുടെ ഏറ്റവും സ്ക്രീനിൽ നിന്നും മേക്കിങ്ങിലേക്ക് വന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാനിത് എനിക്ക് ആ ഒരു സാധനത്തെ ഇത്രയും കൃത്യമായിട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നത് എന്നുള്ളതുകൊണ്ട് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ആ കാഴ്ചയിൽ ഉണ്ടാകുന്നത് ഒരു പുകക്കുഴലാണ് ശരിക്കും പറഞ്ഞാൽ. പ്രൊജക്ടറിൽ നിന്നും വരുന്നൊരു നീല വെളിച്ചം കൃത്യമായിട്ട് സ്ക്രീനിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന അതിനിടയിലൂടെ ശരിക്കും ആൾക്കാർ കടന്നു പോകുമ്പോഴും അതിനകത്തുണ്ടാകുന്ന ഒരു പുകയുടെ ഒരു കുഴലുണ്ട്. കാരണം വെച്ചാൽ ഭയങ്കര ഗംഭീരമായിട്ടൊരു വിഷ്വലാണത്. അത് തന്നെയാണ് ഞാൻ ആദ്യം കാണുന്നത്. കാരണം അതുകൂടെ ചേർത്താണ് എൻ്റെ സിനിമാ കാഴ്ചകൾ ഉണ്ടായിരുന്നത്. കാരണം അതുകൂടെ എൻ്റെ ഒരു ഇടതുവശത്ത് ഈ പുകക്കുഴലുകൾ ചേർത്തിട്ടാണ് മുകളിൽ നിന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്താണ് ഞാൻ സ്ക്രീനിലേക്ക് കാണുന്നത്. അപ്പം ഇതുണ്ടാക്കുന്നൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം വിഷ്വൽ ഇമ്പാക്റ്റ് തന്നെയാണ് നമ്മൾ പറയുന്നത്. കാരണം ആ ഇമ്പാക്റ്റാണ് നമ്മുടെ മനസ്സിൽ സിനിമ എന്ന മീഡിയത്തെ അടുപ്പിക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കുന്നൊരു ഗുണം എന്ന് പറഞ്ഞത് നമ്മൾ അതിനെക്കുറിച്ച് നിരന്തരമായ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ടിറങ്ങി കഴിയുമ്പോഴും ആളുകൾ തമ്മിലുള്ള ഒരു നാല് ഇൻ്റർവെല്ലിൻ്റെ അടുത്ത് നാല് ഇൻ്റർവെല്ലുകളും കൃത്യമായിട്ട് സിനിമ എന്ന മീഡിയത്തിനോട് ഇടപെടാനുള്ള ഒരു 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 മനസ്സുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മനസ്സ് തന്നെയാണ് പരസ്യത്തിനകത്തേക്കും കൃത്യമായിട്ട് വരുന്നത്. ഓരോ കാഴ്ചയും നമ്മൾ കൃത്യമായിട്ട് എങ്ങോട്ടോ കൊണ്ടുവന്നത് കാണി പരിപൂർണമായിട്ടും സിനിമ എന്ന മീഡിയത്തിനകത്ത് നിലനിന്നുകൊണ്ട് അയാൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് സിനിമ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞൊരു ബോധം ഫിലിം മേക്കിങ്ങിനകത്തുണ്ട്. അത് പൊതുവെ ഇപ്പോഴത്തെ സ്ഥലത്ത് കാണുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട് എന്ന് ഞാൻ പറയുള്ളൂ. ഈ കാണികളുടെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ
ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്ന കാണികളെ കൂടി ഈ ചരിത്രത്തേക്ക് ഉൾപ്പെടുത്തേണ്ടല്ലേ? തീർച്ചയായിട്ടും. കാരണം കാഴ്ചയുടെ നിഷേധിക്കപ്പെട്ട വശങ്ങൾ അവതരിപ്പിക്കാനും ഇങ്ങനെയല്ല കാണേണ്ടത്, മറ്റൊരു തരത്തിലുള്ള കാഴ്ചകളും സാധ്യമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ യഥാർത്ഥ ഫിലിം കൾച്ചർ സൃഷ്ടിക്കുകയായിരുന്നു ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം ചെയ്തത്. ഗ്രന്ഥശാല പ്രസ്ഥാനം പോലെ, അധ്യാപക പ്രസ്ഥാനം പോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം, അതിനകത്തൊരു സംശയമില്ല. പക്ഷേ ആ കാഴ്ചക്കാർ കൂടിയല്ലേ മലയാള സിനിമയെ കുറേ കൂടി മുന്നോട്ട് നയിച്ചതും അതിൻ്റെ ആഴത്തിലുള്ള പുതിയ അനുഭവങ്ങളിലേക്ക് കൊണ്ടുപോയത് അവരല്ലേ? സംശയമില്ല. പക്ഷെ അത് ആധുനിക കാലത്തെ ഒരു പ്രവണതയാണ്. അത് ആധുനിക സിനിമയുടെ വരവോടുകൂടിയാണ് ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം രൂപപ്പെടുന്നത്. പ്രത്യേകിച്ചും സിനിമ കമേഴ്ഷ്യലൈസ് ചെയ്യപ്പെടുകയും വലിയ തോതിലുള്ള ഒരു മെലഡ്രമാറ്റിക് വ്യവസായമായി മാറുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ യഥാർത്ഥ കലാമൂല്യമുള്ള സിനിമയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ അടുത്തേക്ക് സിനിമ അകന്നുപോയി. അപ്പോൾ ആ സിനിമയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൂടെ നടത്തിയ ഒരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയാണ് ശരിക്ക് ഫിലിം സൊസൈറ്റി മൂവ്മെൻറ്റ്. പക്ഷേ ഫിലിം സൊസൈറ്റി മൂവ്മെൻറ്റിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ മലയാളിയുടെ സ്വത്ത് രൂപീകരണത്തിനും ആധുനിക അവബോധത്തിനും ഒക്കെയുള്ള സ്പേസ് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഒരു സ്പേസ് വഹിച്ച പല പ്രസ്ഥാനങ്ങളിലൊന്നാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ സിനിമയുടെ ഫിലിം എക്സിബിഷൻ്റെ ദീർഘചരിത്രത്തിൽ അതൊരു പിന്നീടുള്ളൊരു അധ്യായം മാത്രമാണ്. പക്ഷെ അതുകൂടി നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും. ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഈ പിന്നെ കേരളത്തിലേക്ക് വരികയും കേരളത്തിലെ സിനിമാ കാഴ്ചകളിലേക്കൊക്കെ എത്തുന്നതിൻ്റെ 70s ശേഷമാണെന്ന് തോന്നുന്നു. ഇതിലെ മറ്റ് സ്ഥലങ്ങളുമായി നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഇവിടുത്തെ കാഴ്ചക്കാരനെ കാണിയുടെയൊക്കെ അവബോധത്തെ എങ്ങനെ കാണുന്നത്? അവരുടെ ഒരു സെൻസിബിലിറ്റിയെയും അവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റിനെയൊക്കെ എങ്ങനെ കാണുന്നത്? Just before that, I just want to connect something that they were saying. I think it's really interesting when we talk about this space, how this class distinction continues even today, though we don't sort of acknowledge it. Certainly the 20 rupee or the 50 rupee ticket and the 100 rupee ticket and the 500 rupee ticket is a class distinction. There is no question about it. But what I would remember is that when I was young, when I went to the theater, and there are no tickets, and the hall is full, only the front rows are available. So I'll tell my mother, enike fronti poi cinema kanda madi. They will never let you. Karyam adu oru manasile, that idea that it is only the lower classes or you know the other that sits down, and the balcony was the space of the this thing. So it's quite interesting how from the time of the tent theaters right up to now this whole notion, because actually as a film person I would say I would like to sit in the third row or fourth row to watch a film, but it is not considered very good to sit in the third row or fourth row. It is considered to be slightly not of your standard if you sit on the third row or fourth row. So this idea of how there is still this division of space. In fact, the best place to see a film is the middle portion. Those should be the most expensive seats. But in fact, what happens is, like in the old days, it goes backwards like that. About this viewing culture, I mean, there is no question about it. For whatever reasons, perhaps Kerala has one of the most vibrant audiences. You see, when we see Tamil Nadu and all that, when they do all this puja for Rajnikanth, that is a kind of different, I mean, the whole fan club phenomenon is a different kind of worship for cinema. And I think the multiplexes sort of completely kill hero worship. That is the sad thing, that you go to a multiplex, there is such a disinfected kind of nature. There is no, as you said, there is no sense of the dream hero, of the dream story, of anything. There is a kind of, there is a kind of antiseptic way of watching cinema in a theater, in a multiplex. Whereas in these single theaters where the people were shouting, where they were doing puja, where they were enjoying themselves, as you said, even passing the gun or throwing the knife,
all those created a different kind of experience of watching. But I think when I came to Kerala, the most surprising thing for me was the intellectual the intellectual engagement with cinema, which has of course come out of the Film Society movement. I think it came out of the society movement. Even today, when Malayalam cinema is doing very interesting things are happening in Malayalam cinema, I feel it is driven. You see, a lot of people say, oh, nobody buys a ticket to go to see a good film. But still, I would say that the new cinema in Kerala is in fact fueled by the audience. Even though they may not go to buy tickets, but somebody like Sanal Kumar, Shashi Dharan, etc., are born because there is an audience of this kind. And I don't think their films are very popular, but there is some demand for a different kind of cinema. I find that a very interesting thing in Kerala, that even the most extreme kind of cinema is happening and driven, audience-driven. That is why a Kumlangi Nights can be released. All the films, actually, everybody manages somehow to do, even your film. You know, they manage to get a release because there is a certain longing in the audience. And I would definitely put it down to I would put it down to the Film Society movement very strongly, that at one point when it was so it was so prevalent. I mean, the simple story of how Amarian has never been released, but they have had more than 500, 700 screenings all over the state. So there is there is nowhere like Kerala, I would say, as far as cinema screening. It is a fact. You can go to Berlin Film Festival, they are very interested. You can go to Goa, where maybe there are lines to see. But the kind of engagement that the Kerala audience has is very difficult to find anywhere else. അതാണ് നമ്മുടെ സിനിമയുടെ ചരിത്രത്തിന്റെ തുടക്കം മുതൽ കാണാവുന്ന ഒരു കാര്യമാണ്. ക്ലാസ് ഡിസ്റ്റിങ്ഷൻ ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ പോലും ഈ നമ്മുടെ നല്ല സിനിമയെ, അതായത് നല്ല സിനിമ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇനി നല്ലതും ചീത്ത എന്ന് പറഞ്ഞാൽ ഡൈക്കട്ടമിയൊക്കെ അപ്രത്യക്ഷമായില്ല എന്നുള്ള പോസ്റ്റ് മോഡേൺ തിയറിയൊക്കെ ഉണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ ഇടപെട്ടതുപോലെ സിനിമയും സിനിമാ തിയേറ്ററും ഈ ചലച്ചിത്ര പ്രസ്ഥാനങ്ങളും നമ്മുടെ കാഴ്ചയെയും അഭിരുചിയെയും നവീകരിക്കുന്നതിൽ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഇന്നത്തെ കാണി, ഈ ഓഡിയൻസിൽ ഇരിക്കുന്ന ചെറുപ്പക്കാർ പോലും ഉണ്ടായിരിക്കുന്നത്. വ്യത്യസ്തമായ ഇപ്പം വിപിൻ വിജയയോ സനൽകുമാറിനെ പോലുള്ള സിനിമാ സംവിധാനം ഉണ്ടെന്ന് മധു തന്നെ തലപ്പാവ് പോലുള്ളൊരു പ്രമേയം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മലയാളിയുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നത്. ഇതിപ്പോൾ എനിക്കിതിൻ്റെ ഒപ്പം പറയാനുള്ളൊരു കാര്യം, സത്യത്തിൽ നമ്മൾ നമ്മുടെ സിനിമാ തിയേറ്ററുകൾ നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ എങ്ങനെ ഇടപെട്ടെന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ സിനിമാ തിയേറ്ററുകൾ വെറും കെട്ടിടങ്ങൾ മാത്രമല്ല, നമ്മളൊക്കെ പറയുന്ന ക്യാപിറ്റോൾ തിയേറ്ററല്ലേ, നമ്മുടെ മരക്കാർ മോട്ടോസ്, ഈ തിരുവനന്തപുരത്ത് അറിയാവുന്നവരെയല്ല, മരക്കാർ മോട്ടോസിൻ്റെ അവിടെയാണ് ക്യാപിറ്റോൾ തിയേറ്റർ ഇരുന്നത്, മരക്കാർ മോട്ടോർസ് ഇന്നിരിക്കുന്ന സ്ഥലത്ത്. അവിടെ അതിന് മുമ്പിരുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ പത്രാപ്പീസാണ്. ഈ ക്യാപിറ്റോൾ തിയേറ്ററിൽ സിനിമ അന്നത്തെ തിരുവനന്തപുരത്തെ യുവജനങ്ങളുടെ മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മേളന സ്ഥലമായിരുന്നു ക്യാപിറ്റോൾ തിയേറ്റർ. അതിന് പുറമേ സ്വാതന്ത്ര്യ സമര ഘട്ടത്തിൽ തിരുവിതാംകൂറിൽ നടന്ന എല്ലാ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര യത്നങ്ങളിലും വലിയ ദേശീയ നേതാക്കൾ വന്ന് പ്രസംഗിച്ചത് ഈ തിയേറ്ററിലാണ്. പിൽക്കാലത്ത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകളുടെ ഇടയിൽ വിവാഹങ്ങൾ പോലും സിനിമാ തിയേറ്റർ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു രക്തഹാരം അങ്ങോട്ടിടും ഒരു രക്തഹാരം ഇങ്ങോട്ടിടും എന്ന് പറഞ്ഞ് പിൽക്കാലത്ത് ഒരു സിനിമയിലൊരു തമാശയും വന്നിട്ടുണ്ട്. അങ്ങനെ നടന്നിരുന്നു. മാത്രമല്ല, നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഈ സിനിമാ തിയേറ്റർ പള്ളിയായ ചരിത്രമുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ യൂണിവേഴ്സിറ്റി ലൈബ്രറി ഇല്ലേ, സംസം റെസ്റ്റോറൻ്റ് എല്ലാം അറിയാമല്ലോ. സംസം റെസ്റ്റോറൻ്റ് അടുത്തിരിക്കുന്ന സമാധാന രാജ്ഞി പള്ളിയുണ്ട്. അത് മലങ്കര കത്തോലിക്ക സഭയുടെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട കത്തീഡ്രൽ പള്ളിയാണ്. ആ പള്ളി ഒരു കാലത്തൊരു സിനിമാ തിയേറ്റർ ആയിരുന്നു. പോംബഡോർ എന്ന് പേരുള്ള ഒരു തിയേറ്ററായിരുന്നു. ആ തിയേറ്റർ മാറിവാനിയോസ് മെത്രാപ്പോലീത്ത ഇവിടെ ഒരു പള്ളി സ്ഥാപിക്കണം, പുതിയ സഭ സ്ഥാപിക്കും, പള്ളിയില്ല. അന്ന് ഈ തിയേറ്റർ വിൽക്കാനിട്ടിരിക്കുക. അപ്പോൾ ആ തിയേറ്റർ തകരം കൊണ്ട് അടിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് പെട്ടെന്ന് അതിനെ പള്ളിയാക്കി കൺവെർട്ട് ചെയ്തു.
അതുകൊണ്ട് കുറേ കാലം അത് തകരപ്പള്ളി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് ഇപ്പോഴത്തെ പുതിയ കെട്ടിടം പണിഞ്ഞത്. അങ്ങനെ തകരപ്പള്ളി എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ഇന്ന് ചന്ദ്രശേഖരൻ നിയമസഭാ മന്ദിരം ഇരിക്കുന്നിടത്ത് ഗാരിസൺ തിയേറ്റർ എന്നൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, പട്ടാളക്കാർക്ക് വേണ്ടിയുള്ള തിയേറ്റർ. പിന്നീട് ഇവിടുന്ന് അന്നത്തെ നായർ പട്ടാളത്തിൻ്റെയാണ് അത്. പിന്നീട് ഇന്ത്യൻ യൂണിയനിൽ തിരുവിതാംകൂർ ചേർന്നപ്പം ഈ തിയേറ്റർ എടുത്തത് പാങ്ങോട്ടേക്ക് കൊണ്ടുപോയി. പാങ്ങോട്ടേക്ക് കൊണ്ടുപോയി ഗാരിസൺ എന്ന പേരിൽ അവിടെ ആ തിയേറ്റർ ഉണ്ട്. ആ ഈ തിയേറ്റർ ഇനാഗുറേറ്റ് ചെയ്യുന്നത് ചിത്രരുന്നാൾ ബാലരാമവർമ്മയാണ്. അങ്ങനെ നമ്മുടെ ഈ തിയേറ്ററുകൾ പള്ളികളായതിൻ്റെ ചരിത്രം, ഇടുക്കിയിലെ അന്യാർത്തുള്ളൂ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു, അത് പിന്നീട് പള്ളിയായി മാറിയ ചരിത്രം വേറെയുമുണ്ട്. അങ്ങനെ യൂറോപ്പിൽ ഇംഗ്ലണ്ടിലൊക്കെ തിരിച്ചാണ് നടക്കുന്നത്, പള്ളി ബാറും സിനിമ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഈ കമലാദേവി ചട്ടോപാധ്യായ എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി തിരുവനന്തപുരത്ത് പ്രസംഗിക്കാൻ 1938 വരുമ്പോൾ അത് ക്യാപിറ്റോൾ തിയേറ്ററിലാണ് ആ പ്രസംഗം വച്ചിരുന്നത്. പക്ഷേ അന്നത്തെ തിരുവിതാംകൂർ ഭരണകൂടം ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ തിരുവിതാംകൂറിൽ കമലാദേവി ചട്ടോപാധ്യായ കടക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഉത്തരവിട്ടു. അവരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതി ഹാജരാക്കി. കോടതി ഹാജരാക്കിയപ്പോൾ അവരെ റിമാൻഡ് ചെയ്യാൻ പറഞ്ഞു ഒരാഴ്ച. പക്ഷേ ഗവൺമെൻറ് പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ അവരെ ഇവിടുന്ന് ട്രെയിൻ കയറ്റി തിരുനെൽവേലി കൊണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയിലേക്ക് കടത്തിവിട്ടു. എന്നാൽ അതിൽ പ്രതിഷേധിച്ച് ക്യാപിറ്റോൾ തിയേറ്ററിൽ കെ ദാമോദരൻ്റെ അധ്യക്ഷതയിൽ നടന്ന ഒരു യോഗത്തെ തുടർന്ന് തിരുവനന്തപുരം നഗരത്തിൽ വലിയൊരു കലാപമുണ്ടായി. അങ്ങനെ ഈ സിനിമാ തിയേറ്ററുകൾ നമ്മുടെ സാമൂഹിക ജീവിതത്തെ ഇങ്ങനെയും മാറ്റിമറിച്ചിട്ടുണ്ട് എന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്. ഇനിയും സദസ്സിൽ നിന്നുള്ള ഇത് വൈൻഡപ്പ് ചെയ്യാറായി. നമ്മുടെ സദസ്സിൽ നിന്നുള്ളവർക്ക് ചോദിക്കാം. എനിക്ക് തോന്നുന്നു വി എസ് വിജയൻ സാറോട് ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും മുതിർന്ന കാഴ്ചക്കാരൻ വിജയൻ സാറാണെന്ന് തോന്നുന്നു. സാറിന് എന്തെങ്കിലും സംസാരിക്കാം. വളരെ ചുരുങ്ങിയ വാക്കുകൾ. ഞാൻ സിനിമ ഈ പറഞ്ഞ മാതിരി കാണാറുണ്ട്. പണ്ട് കണ്ടിരുന്നത് താങ്കൾ പറഞ്ഞ മാതിരിയുള്ള ഒരു ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ടിക്കറ്റ് കൊണ്ടുവരും, ഞങ്ങൾ ഓടിപ്പോയി മേടിക്കും, ആ ഒരു സമയമായിരുന്നു. പക്ഷെ അന്ന് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം അന്ന് നടക്കുമ്പോൾ കടന്നുകൂടി, ചെറിയ കുട്ടിയായിരുന്നു. എന്നാലും ഭയങ്കരമായിട്ട് കമ്മ്യൂണിസം കൂടെ കണ്ടു. അത് അതികൂടിയാണ് ഒരു ഇത് വന്നത്. കാരണം എൻ്റെ വീട്ടുകാർ മുഴുവൻ കോൺഗ്രസ്സുകാരാണ്. പക്ഷേ ഈ സിനിമ ഇങ്ങനെ കണ്ട് കണ്ട് മനസ്സിൽ നമ്മുടെ ഐഡിയോളജി തന്നെ മാറിപ്പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലിരുന്നിട്ട് ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അന്ന് ഈ പറഞ്ഞ 2 രൂപ 2 അണയാണ്, 2 അണ കൊടുത്തിട്ട് ഫ്രണ്ടിൽ പോയിരിക്കാനാണ് പെർമിഷനുള്ളൂ. അതും പെർമിഷൻ ഇല്ലാണ്ടാണ് സാധാരണ പോകാറ്. അപ്പോൾ അതിനൊരു സുഖം ഉണ്ടായിരുന്നു. അല്ല, അതിനകത്തൊരു വലിയ കാര്യം ഒറ്റ കാര്യത്തിലല്ല, ഈ കാരണം ആ തിയേറ്ററിനകത്ത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ റിലീസ് പടമാണ്. കാരണം ചിലപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലേക്ക് നഗരത്തിൽ നിന്നും ആ സിനിമ വന്നിരിക്കണം. ഇന്നത്തെ കാലത്ത് പോലെ 100 സ്ക്രീനുകളും 150 സ്ക്രീനുകളും ഒന്നുമില്ല. ആകെ കൂടെ 10 സ്റ്റേഷനുകളോ 10 പ്രിന്റുകളൊക്കെ ഉണ്ടോ അത്. എന്നിട്ട് പല എ ക്ലാസ് ബി ക്ലാസ് സി ക്ലാസ് എന്ന് പറയുന്ന സി ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും ഈ പടം ഓൾമോസ്റ്റ് വല്ലാതെ പൊട്ടിയ അവസ്ഥകളിലൊക്കെ അവസ്ഥകളായിരിക്കും. എന്നിട്ട് എന്നാൽ പോലും അത് കാണാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പ് മുഴുവൻ ജനതയും കൗണ്ടറിനകത്തേക്ക് ഇടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം കൗണ്ടറിലേക്ക് താള് വരുമ്പോൾ അത് പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ആദ്യം വരുന്നവർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ, ഇത് ഇത് ഉണ്ടാക്കുന്ന ഒരു ഒരു ശരിക്കും ഒരു അസോസിയേഷൻ ഉണ്ട് ഇതിനകത്ത്. ആ അസോസിയേഷനാണ് ശരിക്കും സാർ പറഞ്ഞിട്ടുള്ളത്. ശരിയാ ശരിയാ. അതിപ്പോ എം ജി ആറിന്റെ വരുമ്പോഴേ അതുപോലെ തന്നെ വികാരമാണ് ഇവിടുന്ന് വരുന്നത്. സിനിമ പാരഡൈസ് ഒക്കെ ഇതെല്ലാം ഫീൽ ചെയ്യും. അത് പറഞ്ഞു പറഞ്ഞ ഇത്രയും പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എം ജി ആർ ആയിരുന്നു കാണാമായിരുന്നു, അത് ഓടിച്ച് അതിന്റെ മോളി കൊടുക്കണ്ടായിരുന്നു. അത്രത്തോളം ഒരു ഇന്റിമസി കാഴ്ചക്കാരും ഇതായിട്ട് വന്നു. പക്ഷെ ഇപ്പൊ അത് പോയി എന്ന് എനിക്ക് തോന്നുന്നു. ആ സിനിമ കാണാനുള്ള ആ സ്റ്റൈലിലുള്ള സിനിമകളൊന്നും ഇല്ല ഇപ്പോൾ. ഇപ്പം ഞങ്ങളെ പോലെയുള്ള ആളൊക്കെ അതിനായിട്ട് പതുക്കെ മാറി വേറെ രൂപത്തിലേക്ക് പോയി. ഇനി ആർക്കെങ്കിലും ചോദിക്കാൻ പ്രകാശം മറക്കല്ലേ. ഇനിയിപ്പോൾ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം. അടുത്തതായി സാർ പി കെ രാജശേഖരൻ്റെ സിനിമാ സന്ദർഭങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ്. പുസ്തക പ്രകാശനത്തിനായി ബീനാ പോളിനെയും അത് ഏറ്റുവാങ്ങുന്നതിനായി മധുബാൽ സാറിനെയും ഇതിലേക്ക് ക്ഷണിക്കുന്നു.